എല്ലാവർക്കും വിനീത നമസ്കാരം. ശ്രീമദ് ഭാഗവതം അഷ്ടമസ്കന്ധം അധ്യായം 5 ശ്ലോകം 36, 37, 38, 39, 40, 41, 42 7 ശ്ലോകങ്ങള് ഇന്ന് നമുക്ക് നോക്കാം. ആ ബ്രഹ്മസ്തുതി തുടരുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. യച്ചക്ഷുരാസിൽ തരണിർദേവയാനം ത്രയീമയോ ബ്രഹ്മണ യേഷ ധിഷ്ണ്യം ദ്വാരം ച മുക്തേ അമൃതം ച മൃത്യു പ്രസീദതാം നസ്സ മഹാവിഭൂതി. ദേവയാനം ദേവലോക പ്രീതിക്ക് ഉപകരിക്കുന്ന ദേവതയായും ത്രയീമയ വേദസ്വരൂപനായും ബ്രഹ്മണ ധിഷ്ണ്യം ബ്രഹ്മത്തിന്റെ ആവാസമായും മുക്തേ ദ്വാരം മുക്തിയുടെ മാർഗമായും അമൃതം ച മോക്ഷത്തിന്റെ സ്വരൂപമായും മൃത്യു നാശകാരണഭൂതനായും ഇരിക്കുന്ന ഏഷ തരണി ഈ സൂര്യൻ യച്ചക്ഷു ആസീൽ യാതൊരുവന്റെ ചക്ഷുസായിട്ട് ഭവിച്ചുവോ. അർച്ചിരാദി മാർഗദേവതയായതുകൊണ്ട് ദേവലോക പ്രാപ്തിക്ക് ഉപകരിക്കുന്ന വാഹനമായും സൈഷാ ത്രയേവ വിദ്യാ തപതി ഋക്ക് യജുസ് സാമം എന്ന 3 വേദങ്ങളാകുന്ന വിദ്യ തന്നെയാണ് തപിക്കുന്ന ഈ തേജോമണ്ഡലം എന്നുള്ള വേദവാക്യപ്രകാരം വേദസ്വരൂപനായും യേശോന്തര്യ ആദിത്യ ഹിരൺമയ പുരുഷ ആദിത്യന്റെ അന്തർഭാഗത്തിൽ സ്വർണവർണ്ണത്തിൽ പ്രകാശിക്കുന്ന ദേവൻ യാതൊരുവനോ അവൻ തന്നെ ഈ പരമാത്മാവ് എന്നുള്ള വേദവാക്യപ്രകാരം പരമാത്മസ്വരൂപമായ ബ്രഹ്മത്തിന്റെ വാസസ്ഥാനമായും മുക്തിയുടെ മാർഗമായും മോക്ഷസ്വരൂപമായും കാലസ്വരൂപനായതുകൊണ്ട് സകലത്തിന്റെയും നാശകാരണമായും ഇരിക്കുന്ന ഈ സൂര്യൻ യാതൊരുവന്റെ നേത്രമായിട്ട് ഭവിച്ചിരിക്കുന്നുവോ. മഹാവിഭൂതിയായ ആ ഭഗവാൻ ഞങ്ങളുടെ നേരെ പ്രസാദിക്കണേ. പ്രാണാദപൂല്യസ്യ ചരാചരാണാം പ്രാണസഹോ ബലം ഓജശ്ച വായു അന്വാസ്മ സാമ്രാജ്യമിവാനുഗാവയം പ്രസീദതാം നസ്സ വിഭൂതി. ചരാചരാണാം ചരാചരങ്ങളുടെ സഹ മനഃശക്തി, ബലം ശരീരശക്തി, ഓജ ഇന്ദ്രിയശക്തി എന്ന രൂപത്തിലിരിക്കുന്ന പ്രാണ പ്രാണൻ യസ്യ പ്രാണാൽ യാതൊരുവന്റെ പ്രാണനിൽ നിന്ന് അഭൂത് ഭവിച്ചു. അനുഗാഹ ഭൃത്യന്മാർ സമ്രാജം ഇവ സമ്രാട്ടിനെ എന്ന പോലെ വയം ഞങ്ങൾ യം യാതൊരുവനെ അന്വാസ്മ അനുസരിച്ചു വസിക്കുന്നുവോ സ വായു ആ വായു യസ്യ പ്രാണാൽ അഭൂത് യാതൊരുവന്റെ പ്രാണനിൽ നിന്ന് ഉണ്ടായി. പ്രാണ അപാനാദി രൂപേണ യാതൊരു വായു സകല ശരീരങ്ങളിലും മനഃശക്തി ഇന്ദ്രിയശക്തി ദേഹശക്തി എന്നീ സ്വരൂപത്തിലിരിക്കുന്നുവോ. യാതൊരു പ്രാണന്റെ ഉത്ക്രമണത്തെയും പ്രവേശത്തെയും അനുസരിച്ച് ഇന്ദ്രിയാധിഷ്ഠാന ദേവതകളായ ഞങ്ങള്, അതായത് ബ്രഹ്മാവാണല്ലോ പറയണത്, ബ്രഹ്മാദികള് ചക്രവർത്തിയെ ഭൃത്യന്മാരെന്ന പോലെ വിട്ടുപിരിയാതെ വസിക്കുന്നുവോ. ചരാചരങ്ങളുടെ അന്തർഭാഗത്തും ബഹിർഭാഗത്തും വസിക്കുന്ന ആ പ്രാണനും വായുവും യാതൊരുവന്റെ പ്രാണനിൽ നിന്നുണ്ടായിരിക്കുന്നുവോ. മഹാവിഭൂതിയായ ആ ഭഗവാൻ ഞങ്ങളുടെ നേരെ സാധിക്കണേ. ശ്രോത്രാൽ ദിശോ യസ്യ ഹൃദശ്ച ഖാനി പ്രജജ്ഞിരേഖം പുരുഷസ്യ നാഭ്യ പ്രാണേന്ദ്രിയാത്മാസു ശരീരകേതം പ്രസീദതാം നസ്സ മഹാവിഭൂതി. യസ്യ ശ്രോത്രാൽ യാതൊരുവന്റെ ശ്രോത്രത്തിൽ നിന്ന് ദിശ ദിക്കുകളും ഹൃദയത്തിൽ നിന്ന് ഖാനി ദ്വാരങ്ങളും പ്രജജ്ഞിരെ ജനിച്ചുവോ. പ്രാണേന്ദ്രിയ ആത്മാസു ശരീരകേതം പ്രാണങ്ങളെ ഇന്ദ്രിയങ്ങള് ആത്മാവ് അസുക്കള് ശരീരം ഇവയുടെ ആശ്രയമായിരിക്കുന്ന ഖം ആകാശം യസ്യ പുരുഷസ്യ യാതൊരു പുരുഷന്റെ നാഭ്യ നാഭിയിൽ നിന്ന് പ്രജജ്ഞിരെ ജനിച്ചു. യാതൊരു പുരുഷൻ ശ്രോത്രത്തിൽ നിന്ന് പൂർവാദികളായ ദിക്കുകളുടെ ദേവതകളും ഹൃദയത്തിൽ നിന്ന് ശരീരത്തിലുള്ള ദ്വാരങ്ങളും ഉണ്ടായിരിക്കുന്നുവോ. പഞ്ചവൃത്തിയോടുകൂടിയ പ്രാണൻ ഇന്ദ്രിയങ്ങള് അന്തഃകരണം നാഗ കൂർമാതിരൂപേണ ശരീരത്തിൽ വ്യാപരിക്കുന്ന പ്രാണവായുക്കള് ശരീരം ഇവയ്ക്ക് ആശ്രയമായിരിക്കുന്ന ആകാശം യാതൊരു പുരുഷന്റെ നാഭിയിൽ നിന്ന് ജനിച്ചിരിക്കുന്നുവോ. മഹാവിഭൂതിയായ ആ ഭഗവാൻ ഞങ്ങളുടെ നേരെ പ്രസാദിക്കണം. ബലാൻ മഹേന്ദ്രത്രിദശാ പ്രസാദാൽ മന്യോർഗിരീശോധിഷണാദ്വിരിഞ്ച ഖേഭ്യശ്ച ഛന്ദാംസി ഋഷയോ മേഠതക്ക പ്രസീദതാം നഃ സ മഹാവിഭൂതി.
വിഭൂതി. ബലാത് ബലത്തിൽ നിന്ന് മഹേന്ദ്ര ദേവേന്ദ്രനും, പ്രസാദാൽ പ്രസാദത്തിൽ നിന്ന് ത്രിദശാഹ ദേവന്മാരും, മന്യോ കോപത്തിൽ നിന്ന് ഗിരീശ രുദ്രനും, ധിഷണാൽ ബുദ്ധിയിൽ നിന്ന് വിരിഞ്ച ബ്രഹ്മാവായ ഞാനും, ഖേഭ്യ ശരീരഛിദ്രങ്ങളിൽ നിന്ന് ഛന്ദാംസി ഛന്ദസ്സുകളും, ഋഷയ ഋഷികളും, മേഠത്തിൽ നിന്ന് കഹ് പ്രജാപതിയും ജജ്ഞിരെ ജനിച്ചു. യാതൊരു ഭഗവാന്റെ ദേഹബലത്തിൽ നിന്ന് ദേവേന്ദ്രനും, അനുഗ്രഹ സ്വഭാവമായ പ്രസാദത്തിൽ നിന്ന് ദേവന്മാരും, കോപത്തിൽ നിന്ന് രുദ്രനും, ബുദ്ധിയിൽ നിന്ന് ബ്രഹ്മാവായ ഞാനും, ശരീരഛിദ്രങ്ങളിൽ നിന്ന് ഋഷികളും വേദങ്ങളും, ഗുഹ്യപ്രദേശത്തിൽ നിന്ന് പ്രജാപതിയും ജനിച്ചുവോ. മഹാവിഭൂതിയോടുകൂടിയ ആ ഭഗവാൻ ഞങ്ങളുടെ നേരെ പ്രസാദിക്കണം. ശ്രീർവക്ഷസ പിതരഛായയാസൻ ധർമ്മസ്തനാദിതര പൃഷ്ഠതോഭൂത് ദൗർയസ്യ ശീർഷ്ണോപ്സരസോ വികാരാത് പ്രസീദതാം സഹാ വിഭൂതി. വക്ഷസിൽ നിന്ന് ശ്രീ ലക്ഷ്മിയും, ഛായയിൽ നിന്ന് പിതൃക്കളും, സ്തനത്തിൽ നിന്ന് ധർമ്മവും, പൃഷ്ഠത്തിൽ നിന്ന് ഇതര അധർമ്മവും, യസ്യ ശീർഷ്ണ യാതൊരുവന്റെ ശിരസിൽ നിന്ന് ദ്യൗ സ്വർഗവും, വിഹാരാത് ക്രീഡയിൽ നിന്ന് അപ്സരസ്സുകളും ആസൻ ഭവിച്ചു. യാതൊരു ഭഗവാന്റെ മാറിടത്തിൽ നിന്ന് സകല സമ്പത്തുകളുടെ അധിഷ്ഠാന ദേവതയായ ശ്രീദേവി ജനിച്ചു. ഛായയിൽ നിന്ന് പിതൃക്കൾ ജനിച്ചു. സ്തനത്തിൽ നിന്ന് ധർമ്മവും, പൃഷ്ഠഭാഗത്തിൽ നിന്ന് അധർമ്മവും, ശിരസിൽ നിന്ന് സ്വർഗലോകവും, ക്രീഡയിൽ നിന്ന് അപ്സരസ്സുകളും ജനിച്ചു. മഹാവിഭൂതിയോടുകൂടിയ ആ ഭഗവാൻ ഞങ്ങളുടെ നേരെ പ്രസാദിക്കണേ. വിപ്രോ മുഖം ബ്രഹ്മജയസ്യ ഗുഹ്യം രാജന്യ ആസീൽ ഭുജയോർബലം ച ഊർവോർവിഡോജോഘ്രി അവേദശൂദ്രൗ പ്രസീദതാം നഃ സ മഹാവിഭൂതി. യസ്യ മുഖം യാതൊരുവന്റെ മുഖം, വിപ്ര ബ്രാഹ്മണനും, ഗുഹ്യം ബ്രഹ്മച രഹസ്യാർത്ഥബാധകമായ വേദവും ആസീത് ഭവിച്ചു. ഭുജയോഹോ ഭുജങ്ങളിൽ നിന്ന് രാജന്യ ക്ഷത്രിയനും, ബലം ച പരാക്രമവും, ഊർവോ ഊരുക്കളിൽ നിന്ന് വിട്ട് വൈശ്യനും, ഓജ സാമർഥ്യവും, അംഘ്രിയിൽ നിന്ന് അവേദശൂദ്രവും വേദരഹിതമായ ശുശ്രൂഷാവൃത്തിയും ശൂദ്രനും ആസീത് ഉണ്ടായി. യാതൊരു ഭഗവാന്റെ മുഖത്തിൽ നിന്ന് ബ്രാഹ്മണനും, മനുഷ്യബുദ്ധിക്ക് ഗോചരമല്ലാത്ത പരമതത്വത്തെ ബോധിപ്പിക്കുന്ന വേദവും, കൈകളിൽ നിന്ന് ക്ഷത്രിയനും, രാജപരിപാലനത്തിന് ആവശ്യമായ പരാക്രമവും, തുടകളിൽ നിന്ന് വൈശ്യനും, വ്യാപാര സാമർഥ്യവും, പാദങ്ങളിൽ നിന്ന് ശുശ്രൂഷാവൃത്തിയും ശൂദ്രനും ഉണ്ടായിരിക്കുന്നുവോ. മഹാവിഭൂതിയോടുകൂടി ആ ഭഗവാൻ ഞങ്ങളുടെ നേരെ പ്രസാദിക്കണം. ലോഭോധരാൽ പ്രീതിരുപര്യഭൂദ്യുതി നസ്തപശവ്യസ്പർശേന കാമ ഭുർവോർയമപക്ഷ്മഭവസ്തു കാല പ്രസീദതാം നഃ സ മഹാവിഭൂതി. അധരത്തിൽ നിന്ന് ലോഭാലോഭവും, ഉപരി ഓഷ്ഠത്തിൽ നിന്ന് പ്രീതിയും, നാസികയിൽ നിന്ന് ദ്യുതി കാന്തിയും, സ്പർശത്തിൽ നിന്ന് പശവ്യ കാമ പശുക്കൾക്ക് ഹിതമായ കാമവും, ഭ്രുക്കളിൽ നിന്ന് യമനും, പക്ഷ്മങ്ങളിൽ നിന്ന് കാലവും അഭൂത് ഉണ്ടായി. യാതൊരു ഭഗവാന്റെ താഴത്തെ ചുണ്ടിൽ നിന്ന് ലോഭവും, മേലെ ചുണ്ടിൽ നിന്ന് പ്രീതിയും, നാസികയിൽ നിന്ന് കാന്തിയും, സ്പർശത്തിൽ നിന്ന് അതായത് സ്പർശേന്ദ്രിയത്തിൽ നിന്ന് പശുപ്രായരായ ജനങ്ങളെ മോഹിപ്പിക്കുന്ന കാമവും, പുരികങ്ങളിൽ നിന്ന് യമനും, നേത്രരോമങ്ങളിൽ നിന്ന് കാലവും ഉണ്ടായിരിക്കുന്നുവോ. മഹാവിഭൂതിയോടുകൂടിയ ആ ഭഗവാൻ ഞങ്ങളിൽ പ്രസാദിക്കട്ടെ. ബാക്കിയുള്ള ശ്ലോകങ്ങള് നാളെ നോക്കാം. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.